നമസ്കാരം. ആയുർജിരിയിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു ഏജ് കഴിഞ്ഞാൽ എല്ലാവരിലും തന്നെ കാണപ്പെടുന്ന സ്കിൻ ഇഷ്യൂസ് എന്നുള്ളത്. അത് പല രീതിയിലാവാം. പിഗ്മെൻറ്റേഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഡള്ളായി വരുന്നതോ കരിവാളിപ്പായിട്ടോ മുഖത്ത് കരിമംഗല്യം എന്നുള്ള പ്രശ്നം പലപ്പോഴും തന്നെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊക്കെ ഒരുപാടേറെ മെഡിസിൻസ് യൂസ് ചെയ്തിട്ടും മാറ്റമില്ല എന്ന് പറയുന്ന ഒരുപാട് ഹിസ്റ്ററി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് മുഖത്ത് വരുന്ന ചുളിവുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കിന്ന് വളരെയധികം സ്മൂത്താക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ആയുർവേദത്തിൽ നമുക്ക് നിസ്സംശയം ആർക്ക് വേണമെങ്കിലും അതിൻ്റെ ഗുണത്തിൽ ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓയിലാണ് കുങ്കുമാദി തൈലം എന്നുള്ളത്. അപ്പം ഈ ഒരു ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ഉപയോഗിക്കാമോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നൊരു സംശയം. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമാണ് ഡ്രൈ സ്കിന്നിനൊക്കെ വളരെ ബെസ്റ്റാണ്. നമുക്കറിയാം ഇത് ഓയിൽ വളരെ തിക്കായിട്ടുള്ള ഒരുപാടേറെ ആയുർവേദ ഹെർബ്സും ഓയിലും ഒക്കെ കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഓയിലി സ്കിന്നിനും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ചെറിയ ഫേസ് സിറമാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് സിറം ഏത് സ്കിൻ ടൈപ്പിനും ഉപയോഗിക്കാം എന്ന് ഞാൻ പറഞ്ഞു എങ്കിൽ പോലും നിങ്ങൾക്കത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. വളരെ സെൻസിറ്റീവായിട്ട് പെട്ടെന്ന് മുഖക്കുരു വരുന്ന ചില സ്കിൻ ടൈപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ തന്നെ നിങ്ങളുടെ തന്നെ സ്വയം ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മുഖത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഫോമിൽ ഒരിക്കലും ഓയിലി സ്കിൻ ടൈപ്പ് വരെ ഇത് ഉപയോഗിക്കരുത്. മറ്റുള്ള ഏത് സ്കിൻ ടൈപ്പിന് അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിന് ഇത് ഏത് രീതിയിൽ ഉപയോഗിച്ചാലും വളരെയധികം നല്ലതാണ്. എപ്പോഴും തന്നെ സ്കിന്നിലേക്ക് നേരിട്ട് നമ്മൾ കോൺസെൻട്രേറ്റഡ് ഫോം വൈറ്റമിൻ ഇ ഒക്കെ അതുകൊണ്ടാണ് പറയുന്നത് നേരിട്ട് അപ്ലൈ ചെയ്യരുത് എന്നുള്ളത്. അപ്പം ആ രീതിയിൽ നമുക്ക് വളരെ ഇഫക്റ്റീവായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എളുപ്പത്തിനും തയ്യാറാക്കി പുറത്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സിമ്പിൾ പ്യുവർ ആയുർവേദിക് ഫേസ് സിറം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഫേസ് സിറത്തിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അതിലെ ബേസ് എന്നുള്ള രീതിയിൽ ഈ ഒരു അലോവീര ജെല്ലാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് മാച്ചാണെങ്കിൽ ഈ രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന അലോവീര ജെല്ലാണെങ്കിൽ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും, ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി വീട്ടിലുള്ള അലോവീര ജെല്ലാണെങ്കിൽ ഇനി ലൈഫ് സ്പാൻ കുറവായിരിക്കും. അപ്പം ഈ അലോവീര ജെല്ലാണ് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. നെക്സ്റ്റ് ഓറഞ്ച് പീപ്പിൾ പീൽ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതിപ്പം ഇത് എൻ്റെ കയ്യിലുള്ളൊരു ബ്രാൻഡ് എടുത്തുള്ളൂ, നിങ്ങളുടെ സൗകര്യം പോലെ ഏത് വേണേലും ഉപയോഗിക്കാം. ഇനി വീട്ടിൽ തന്നെ നല്ല വെയിലില്ലാതെ ഒരു തണൽ ഉണക്കി പൊടിച്ച് ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ മാക്സിമം അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഒരു വൈറ്റമിൻ സി കണ്ടൻറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പൗഡർ ചേർത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ലോക്കൽ ബ്രാൻഡ് റോസ് വാട്ടറാണ് വാങ്ങിയിട്ടുള്ളത്. അത് ബ്രാൻഡ് ഏതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നിശ്ചയിക്കാവുന്നതാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കാണിച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനിയിപ്പം റോസ് വാട്ടർ ഞാനൊരു 4 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നമ്മൾ അലോവീര ജെല്ല് എടുത്തിട്ടുള്ള ആ സ്പൂണിന് തന്നെ 4 സ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പം ഇത്തരം ഇൻഗ്രീഡിയൻറ്റിന് പുറമേ നമുക്ക് ചേർക്കാനുള്ള നമ്മുടെ മെയിൻ ചേരുവയായിട്ടുള്ള കുങ്കുമാദി തൈലമാണ്. ഇപ്പോൾ ഓർഗാനിക് നേത്രയുടെ കുങ്കുമാദി തൈലമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഉപയോഗിച്ചിട്ട് നല്ലൊരു അഭിപ്രായം തന്നെയാണ് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ കുങ്കുമം ചന്ദനം ലാക്ഷ മഞ്ചിഷ്ട മധുയേഷ്ടിക കാലീയ കമുഷി രഞ്ജപത്മകം നീലമുത്പലം എന്നാണ് ഇതിലിങ്ങനെ ഈ രീതിയിലുള്ള ഒരു ബഷീർജി രത്നാവലിയിൽ ഇതിൻ്റെ റെഫറൻസ് പറയുന്നുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ കുങ്കുമാദി തൈലം പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിൽ ഒരുപാടേറെ വർണ്ണികരമായിട്ടുള്ള ഔഷധങ്ങൾ ആയുർവേദ ഔഷധങ്ങൾ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ഓയിൽ കണ്ടൻറ്റ് ഒട്ടും നിങ്ങളുടെ ഫേസിന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുങ്കുമം വാങ്ങിച്ച് അത് ഈ ഒരു റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് ആ ഒരു വാട്ടർ ഇതിലേക്ക് ആഡ് ചെയ്താൽ മതിയായിരിക്കും. പക്ഷേ ഏറ്റവും നല്ലൊരു വഴി ഇത്രയും നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തെടുത്തിട്ടില്ല ഓയിൽ തന്നെ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം ഈ ഓയിലി സ്കിന്നിനൊക്കെ പൊതുവേ നമ്മൾ ഓയിൽ ഉപയോഗിച്ചാൽ പിമ്പിൾസൊക്കെ വരാറുണ്ട്. പക്ഷേ നമുക്ക് ഇത് ഇത്രയും ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ചേർക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം പൊതുവേ കാണാറില്ല. എങ്കിലും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിച്ചാൽ മതിയായിരിക്കും. ഇനി ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിന് ശേഷം ഒന്ന് വൈപ്പ് ചെയ്ത് കളയുന്നത് നല്ലതായിരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് നല്ലൊരു ഡ്രോപ്പറിലാക്കിയിട്ട് ഫേസിലേക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഉപയോഗിക്കാനുള്ള സൗകര്യം പോലെ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം. ഇനി ഇത്
ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ സൂക്ഷിച്ചാൽ മതിയായിരിക്കും. ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ തന്നെ രാത്രി മുഴുവനായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നു കഴിഞ്ഞാൽ മോർണിംഗ് നമ്മൾ സാധാരണ ഫേസ് വാഷ് ചെയ്യുന്ന പോലെ ചെയ്താലും മതിയായിരിക്കും. അപ്പോൾ കയ്യിലെ ചുളിവുകൾ പോകാനും മുഖത്തെ ചുളിവുകൾ മാറ്റാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഒരു റെമഡിയാണെന്ന് പരിചയപ്പെട്ടത്. ആൻറ്റിസെപ്റ്റിക് ആയിട്ടോ ആൻറ്റി ബാക്ടീരിയൽ ഡിസ്ഇൻഫെക്റ്റൻ്റ് ഒക്കെ ഒരുപാടേറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കുങ്കുമാതി തൈലമാണ് ഇതിൽ പ്രധാന ചേരുവയായിട്ട് നമ്മൾ ചേർത്തിട്ടുള്ളത്. സ്കിന്നിന് കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള, സ്കിന്നിന് വളരെ വർണ്ണീകരമായിട്ടുള്ള രീതിയിലുള്ള ആയുർവേദ ഹെർബ്സാണ് നമ്മളിത് പ്രധാനമായിട്ടും ചേർത്തിട്ടുള്ളത്. ഇത് ദശമൂലങ്ങൾ ചേർത്തിട്ടുണ്ട്. അതിന് പുറമെ തന്നെ വർണ്ണീകരമായിട്ടുള്ള രാമച്ചം അല്ലെങ്കിൽ ലാക്ഷ, അതായത് കോലരക്ക്, ഇരട്ടി മധുരം, മഞ്ചിഷ്ട, മഞ്ചട്ടി തുടങ്ങിയിട്ടുള്ളവയും അതുപോലെ സാഫ്രോൺ ആണ് പ്രധാന ചേരുവയായിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള സാഫ്രോൺ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് പലപ്പോഴും തന്നെ പല കമ്പനീസും ഇറക്കുന്നുണ്ട്. അതിപ്പം വളരെ സർട്ടിഫൈഡ് ആയിട്ട് അല്ലാത്ത രീതിയിൽ ഇറക്കുമ്പോൾ അവർ പല രീതിയിലുള്ള മായവും ചേർക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളെപ്പോഴും ലീഡിംഗ് ആയിട്ടുള്ള ബ്രാൻഡ്സൊക്കെ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം ഇത്തരം സാഫ്രോൺ വാങ്ങിക്കുമ്പം. പിന്നെ അതിന് പുറമെ സാൻഡൽവുഡ് ചേർക്കുന്നുണ്ട്, മരമഞ്ഞൾ, ദാരു, ഹരിദ്ര, ഇങ്ങനെ ഒട്ടനവധി വർണ്ണീകരമായിട്ടുള്ള ഔഷധങ്ങളുടെ ഒരു കൂട്ടാണ് ഇതിൽ ചേർത്തിട്ടുള്ള ഹെർബ്സ് എല്ലാം തന്നെ. അപ്പം ഇതും ഗോട്ട് മിൽക്ക് ചേർത്തിട്ടും അല്ലെങ്കിൽ സെസൈം ഓയിൽ, എള്ളെണ്ണയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു ഓയിലാണ് ഇത്. നമ്മൾ സ്കിൻ ഗ്ലോ ചെയ്യാൻ എന്നുള്ളത് പലർക്കും അറിയായിരിക്കും, പക്ഷേ ഇത് സ്കിൻ ഡിസീസിന് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചാപ്ഡ് ലിപ്സ്, ലിപ്സൊക്കെ ഇങ്ങനെ ക്രാക്ക് വന്നിട്ടിരിക്കുന്ന അവസ്ഥയിലൊക്കെ ഒരു തുള്ളിയൊക്കെ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഹീൽ ചെയ്യാൻ, വൂണ്ട് ഹീൽ ചെയ്യാനുള്ളൊരു വ്രണരോപണമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി ഇതിനുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്കിന്നിലെ ഇഷ്യൂസിനാണ് നമ്മളിത് പറയുന്നത്. പിന്നെ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ വളരെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് സഹായിക്കുന്നത് കൊണ്ട് നമ്മളിത് ബ്യൂട്ടി മേഖലയിലും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഓയിലാണ്. പലരുടെയും ഒരു പ്രശ്നം ഇത് അല്പം കോസ്റ്റ്ലി ആണ് എന്നുള്ളതാണ്. അത് മറ്റൊന്നും അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് കേട്ടാൽ അറിയായിരിക്കും. വളരെ വില കൂടിയിട്ടുള്ള കുങ്കുമപ്പൂവൊക്കെ ചേർത്തിട്ടുള്ള, സാൻസ്ക്രിറ്റ് വേർഡിലെ കുങ്കുമം എന്നുള്ള ഒരു വേർഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു കുങ്കുമാതി തൈലം എന്ന് പേരിടാനുള്ള കാരണം. അപ്പം ഈ കുങ്കുമം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ എളുപ്പത്തിന് ഇത് നേരിട്ട് അപ്ലൈ ചെയ്യുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു കാര്യമാണ്, ഒരു ഈ തയ്യാറാക്കിയിട്ടുള്ള ഫേസ് സിറം രൂപത്തിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ഇനിയിപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ഫേസ് സിറം അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. അത് സാധാരണ തേൽപ്പിക്കുന്ന ഓയിൽ ഏതാണോ, ഇപ്പം ഏലാതി, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏലാതി വെളിച്ചെണ്ണ നിങ്ങളൊരു 200 ബോട്ടിലിൻ്റെ ഏലാതി വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്കൊരു ഹാഫ് ബോട്ടിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് മാറ്റം വരുത്തുകയൊക്കെ ചെയ്യാം. ഞാനൊരു ഊഹ കണക്ക് പറഞ്ഞതാണ്, ഒരു ഹാഫ് ബോട്ടിലോളം നിങ്ങൾക്ക് കുങ്കുമാതി തൈലം അതിലേക്ക് ചേർക്കാവുന്നതാണ്. ഡാസക്കിൾ അല്ലെങ്കിൽ മൊസ്കിറ്റോ ബൈറ്റ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ തന്നെ അത്തരം പാടുകൾ മായ്ക്കാനും മുഖത്തുള്ള പാടുകൾ പെട്ടെന്ന് മാറ്റാൻ പറ്റും. പിന്നെ ഒരു കാര്യം, നമുക്ക് ചിക്കൻ പോക്സ് ഒക്കെ വന്നിട്ടുണ്ടാവുന്ന മുഖത്തുണ്ടാവുന്ന പാടുകൾ മറാൻ പലരും ചോദിക്കാറുള്ളൊരു ഓപ്ഷനാണ്. അവർക്കൊക്കെ തന്നെ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു കുങ്കുമാതി തൈലം എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഉപയോഗിക്കുകയാണ് ഒത്തിരി നാൾ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം എല്ലാവർക്കും തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫോർമേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടു, ഫേസ് സിറം ഇഷ്ടപ്പെട്ടെന്നൊക്കെ തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടെ ഇത്തരം നല്ല വിവരങ്ങളൊക്കെ തന്നെ ഷെയർ ചെയ്തെത്തിക്കാനും കൂടെ ഒന്ന് ശ്രമിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയവുമായിട്ട് തന്നെ കണ്ടുമുട്ടാം. നന്ദി.